കാരണം നമ്മൾ പറഞ്ഞു നമ്മുടെ ധർമ്മത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് ഒരുപാട് അഹിന്ദുക്കള് വരുന്നുണ്ട്. നമ്മൾ അതിൽ അഭിമാനിക്കുന്നു, അവർക്ക് വേണ്ടതൊക്കെ ചെയ്യേണ്ടതുമാണ്, സത്യം തന്നെയാണ്. അതുപോലെ നമ്മൾ അഹിന്ദുക്കളുടെ ഒരുപാട് ആചാരങ്ങൾ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളിൽ ഹിന്ദുക്കളെ പകർത്തി നന്നാകേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉദാഹരണം പറഞ്ഞാൽ നമ്മള് പ്രത്യേകിച്ചും നമ്മളുടെ ക്രിസ്ത്യൻ മുസ്ലിം സഹോദരങ്ങളില് ഒരുപാട് ദാനധർമ്മങ്ങൾ, അവരവരുടെ സമുദായത്തിനെയാണെങ്കിലും സഹായിക്കാൻ ഒരുപാട് കാര്യങ്ങൾ നല്ലത് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു സമുദായത്തിൽ അത് കുറവായിട്ടാണ് കാണുന്നത്, വിശ്വാസികളുടെ ഇടയിൽ, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട്. എന്തൊക്കെയാണ് നമുക്ക് അവരിൽ നിന്ന് പകർത്തേണ്ട നല്ല ശീലങ്ങള്? അത് നമ്മൾ പകർത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ ഹൈന്ദവ സമൂഹത്തിനെ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ശാക്തീകരിക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ച് കൂടി. കാരണം അങ്ങേക്ക് മതവും ജാതിയും ഒന്നുമില്ലാതെ എല്ലാവരെയും ഒന്നുപോലെ കാണുന്ന ഒരു ഈശ്വര തുല്യമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് അങ്ങയിൽ നിന്നായിരിക്കും അതിന് ഏറ്റവും നല്ലൊരു ഉത്തരം ഞങ്ങൾക്ക് കിട്ടുക. അല്ല, എനിക്ക് വലിയൊരു സമ്മതം തരാൻ പറ്റുന്ന ഒരു സമ്പ്രദായം അല്ല. അതിന് കാരണം എന്റെ ഒരു 9-ാം ക്ലാസ്സിലെ ഒരു സ്റ്റുഡന്റ് 2010 എന്നെ പരിചയമുള്ള ഒരു കുട്ടി മിനിഞ്ഞാന്ന് വിളിച്ചിരുന്നു. ആ കുട്ടിയെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടൊരു പെൺകുട്ടിയാണ്. അവളെ പുറത്താക്കി. കാരണം അവൾ വിവാഹം കഴിച്ചു വേറെ ഒരു കാസ്റ്റ് പെട്ടിട്ടുള്ള ആള് എന്ന് പറഞ്ഞിട്ട് പുറത്താക്കുക ചെയ്തു. നമ്മള് അത് എന്താ കാരണം എന്ന് വെച്ചാല് ആ കുടുംബത്തിനോ അച്ഛനോ അമ്മയ്ക്കോ തീരുമാനിക്കാൻ പറ്റില്ല. അവരുടെ തീരുമാനം എടുക്കുന്നത് പള്ളി കമ്മിറ്റിയാണ്. കാരണം പള്ളിയിൽ നിന്നാണ് പുറത്താക്കുന്നത്. പള്ളിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളെ അവരുടെ വീട്ടിൽ പോലും കയറ്റാൻ പറ്റില്ല. അങ്ങനെ വീട്ടിൽ കയറ്റിയാൽ ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും ചിലപ്പോൾ പള്ളിയിൽ നിന്ന് പുറത്താക്കും. ക്രിസ്ത്യാനിറ്റിയിലും അത്തരം ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള ഒരു ഹയറാർക്കിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അങ്ങനെ ഒരു സിസ്റ്റത്തിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ഇവരെയൊക്കെ ഇത്ര കാശ് പിരിക്കണം, എനിക്ക് ശമ്പളം കിട്ടുന്നത് 80,000 ആണെങ്കിൽ അതിൽ ഞാൻ 20,000 പള്ളിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കില്ല. അങ്ങനെയാണെങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്തു വരാനാണ് എനിക്ക് ഇഷ്ടപ്പെടുക. ഇനി ഞാൻ ഇപ്പൊ ഇരിക്കുന്ന വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നുണ്ട് ഹിന്ദു മതത്തിൽ, കാരണം ഞാൻ ഒരു കാശും കൊടുക്കണ്ട. ഞാൻ ഒരു ക്ഷേത്രത്തിലും പോയാലും വഴിപാട് ഇടാറില്ല. മാക്സിമം കൊടുക്കുക പൂജാരിക്ക് കാശ് കൊടുക്കും, കാരണം അവനാണ് ദാരിദ്ര്യത്തിലുള്ളതെന്ന് എനിക്കറിയാം. നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ സ്വത്തുകൊണ്ടും എത്രയോ കാലങ്ങൾ മുമ്പ് മഹാരാജാക്കന്മാര് എത്രയോ സ്വത്തുക്കൾ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുള്ള രാജാക്കന്മാരുടെ ക്ഷേത്രങ്ങൾ പണിത അതിന്റെ ഒരു സ്വത്താണ് ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഒരു ഒരു ഗവൺമെന്റും അതിലധികം ഒന്നും ആഡ് ചെയ്തിട്ടുണ്ട്. സ്ഥലം കൊണ്ടോ ബിൽഡിംഗ് കൊണ്ടോ സ്വർണം കൊണ്ടോ ഒന്നും അധികം ആഡ് ചെയ്തിട്ടില്ല. അവിടുന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ടുപോകാൻ പറ്റിയിട്ടെങ്കിൽ അത് കൊണ്ടുപോയിട്ടുണ്ടാവും. ഇപ്പൊ ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിന് ചുറ്റുമുള്ള എത്രയോ സ്ഥലങ്ങളാണെന്നറിയോ? സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബസ് സ്റ്റാൻഡ് മുതൽ അങ്ങേ അറ്റം വരെ നോക്കിക്കഴിഞ്ഞാല് ആ ഫുൾ റോഡിന്റെ രണ്ട് സൈഡിലും ക്ഷേത്രത്തിന്റെ സ്വത്തായിരുന്നു. അതൊക്കെ ഇപ്പൊ പലരുടെയും ആൾക്കാരുടെ അടുത്തായി. ഇനി ഇങ്ങനെ ഒരു നിയമം വന്നാൽ ഓരോ ഹിന്ദുവും ഇതിനു വേണ്ടി അടികൂടില്ലേ? നമ്മൾ അതിന്റെയൊക്കെ കണക്കെടുക്കാൻ പറയും. കാരണം ഓരോ പള്ളിയുടെയും കണക്കെടുക്കുന്നത് അതുകൊണ്ടാണല്ലോ പള്ളികൾ അടികൂടുന്നത്. അവരെ ഞാൻ പിരിച്ചുണ്ടാക്കിയ പള്ളിയില് അത് ആ പിരിവിൽ പെടാത്തൊരാളുടെ എന്തിനാ കയറ്റുന്നതെന്ന് ചോദിക്കും. കാരണം അവിടെ ഓരോ പള്ളി ഇപ്പൊ അമേരിക്കയിലൊക്കെ ആണെങ്കിൽ ഞാൻ റിട്ടയർ ആയി എന്ന് വിചാരിക്കാം. ഒരു കമ്പനിയിൽ റിട്ടയർ ആയിട്ടുള്ള ഞാൻ ജോസഫാന്ന് വിചാരിക്കാം. നാളെ മുതൽ എനിക്ക് എൻ്റെ ഒരു പള്ളി തുടങ്ങാം. എന്നിട്ട് എനിക്കുള്ള ആൾക്കാരെയൊക്കെ ചേർത്തുകൊണ്ട് ഞാനൊരു പള്ളി തുടങ്ങിയിട്ട് എനിക്ക് എൻ്റെ പള്ളിയിൽ വരുന്നവരായിട്ട് അവരെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരെ കൂട്ടത്തിലുള്ള ഒരു ഗ്രൂപ്പായി മാറി. ആലോചിച്ച് വെക്കുക, ഹിന്ദുക്കൾക്ക് അങ്ങാണ്ട് അങ്ങനെ ഒരു ഒരു പാർട്ടീഷൻ കൊടുത്തു കഴിഞ്ഞാൽ എത്ര മണ്ട ശിരോമണികൾ ഇവിടെ ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ തുടങ്ങും. നമ്മളൊക്കെ ഇതിനകത്ത് പെട്ടിട്ടുള്ളവരാ. ഈ നമ്മൾ എന്ന് പറയുന്ന ഒരു രംഗമുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ആ നമ്മൾ എന്ന് പറയുന്നത് ഹിന്ദുക്കളല്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ വസുദൈവ കുടുംബകം എന്ന് പറയുന്ന നമ്മൾക്ക് ഹിന്ദുക്കൾ എന്ന് പറയുന്നവര് വേറെയോ ഇന്ത്യക്കാരെന്ന് പറയുന്നവര് വേറെയോ ഒന്നുമില്ല. ഈ വിശ്വം പൂർണമായിട്ടും ഈ ഭഗവന്റെ കീഴിൽ ഇരിക്കുന്ന പഞ്ചഭൂതാത്മകമായിട്ടുള്ള വിശ്വത്തിന് പുറത്തൊന്നുമില്ല. അപ്പൊ അതില് എന്റെ പങ്ക് കൊടുത്തിട്ട് എനിക്ക് അവിടെ സ്വത്ത് ഉണ്ടാക്കേണ്ട കാര്യമൊന്നും അത്ര ദാരിദ്ര്യം നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മളൊക്കെ റിച്ചാണ്. ഓരോരാളും റിച്ചാവുന്ന സമയത്ത് ഇപ്പൊ രണ്ട് തരത്തിലുള്ള ഡെവലപ്മെന്റ് നമ്മൾ പറയും. ഗവൺമെന്റിന് കുറെ കാശുണ്ടെങ്കിൽ ആ ഗവൺമെന്റ് കൊടുക്കുന്ന കുറെ സോഷ്യൽ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, അത് ആ നാടിനെ നന്നാക്കും. അങ്ങനെയാണ് രാജാക്കന്മാരൊക്കെ പണ്ട് ചെയ്തിരുന്നത്. അതിൽ കുറച്ച് ടാക്സ് ഒക്കെ പിരിക്കും. പിന്നെ ടാക്സ് കൊടുക്കാൻ പറ്റാത്തവർക്കും ഗവൺമെന്റിന്
റൈറ്റ് ഓഫ് ചെയ്യാം. നമ്മൾ ഈ അതോറിറ്റി ഏതെങ്കിലും കമ്മിറ്റിക്ക് കൊടുത്താൽ എന്ത് പറ്റും? നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ക്ഷേത്ര കമ്മിറ്റിക്കാണ് തീരുമാനം, അവിടുത്തെ കമ്മിറ്റി, അത് പൊളിറ്റിക്കൽ പോലെയാവും, അത് കുത്തഴിഞ്ഞൊരു സംഭവമായിട്ട് മാറും. അതുകൊണ്ടല്ലേ ചില സ്ഥലങ്ങളിലൊക്കെ കാശ് കൊടുക്കാൻ പറ്റാത്തവരെ തെമ്മാടി കുഴി എന്ന് പറഞ്ഞിട്ട് വേറൊരു കുഴി കൊടുക്കുന്നത്. മരിച്ചു കഴിഞ്ഞാലും എനിക്ക് സ്റ്റാറ്റസിൽ 5 ലക്ഷം കൊടുത്താൽ എനിക്ക് കിട്ടുന്നത് അല്ലല്ലോ 10 ലക്ഷം കൊടുത്തവന് കിട്ടുന്നത്. ഇന്ന സ്ഥലത്ത് തന്നെ കുഴിമാടത്തിൽ ഇടണം എന്ന് പറയുന്നതോ, ഇപ്പം ആരും ആയിക്കോട്ടെ എത്ര മഹാനായിക്കോട്ടെ, ആ മഹാന് ഒരു പള്ളിയുടെ മുന്നില് 5 സെന്റ് സ്ഥലത്ത് നമുക്കൊരു ഒരു പിന്നെ ഒരു കുഴിമാടം കൊടുക്കണോ, അല്ല 1 സെന്റ് കൊടുക്കണോ, അല്ല കുഴിച്ചതിന്റെ താഴത്ത് തന്നെ പിന്നെയും കുഴിച്ചിടണോ 10 കൊല്ലം കഴിഞ്ഞാല്? അതിനൊക്കെ നിയമമുണ്ട്, 10 കൊല്ലം വരെ നിൽക്കാം, അതിന് ഇത്ര കൊടുത്താൽ മതി കാശ്. ഇതൊക്കെ ലക്ഷക്കണക്കിന് രൂപയാണേ. അങ്ങനെ അല്ലല്ലോ നമ്മൾ നടത്തുക, അങ്ങനെ അല്ലല്ലോ. അത് NSS ആയാലും SNDP ആയാലും ആര് മരിച്ചാലും എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കാൻ പറ്റുന്ന വിധത്തിൽ പോലും നമ്മൾ മാറിയിട്ടുണ്ട് അല്ലേ. അങ്ങനെ ഒരു ഒരു നടത്തുന്നവരെ ആരോ ആയിക്കോട്ടെ, മരിച്ചവർ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജാതിയൊന്നുമില്ലല്ലോ. അവർക്ക് ഇപ്പം ഈ ഓരോ പ്രസ്ഥാനങ്ങളും നടത്തുന്ന സമയത്തും അവസാനം ചെയ്യുന്ന സംസ്കാര കർമ്മമാണല്ലോ സംസ്കാരം എന്ന് പറയുന്ന വാക്ക്. അതിൽ സംസ്കാരം ഇല്ലാണ്ട് കാശ് മോഷ്ടിക്കുന്നവരെ പിന്നെ നമ്മൾ എന്താ പറയാ? ഈ സംസ്കരിച്ച് സംസ്കരിച്ചിട്ടെങ്കിലും ഇവിടെ ജീവിക്കുമ്പോൾ വലിയ സംസ്കാരമൊന്നും വേണ്ട, പക്ഷെ ഇവിടുന്ന് മറ്റൊരു ലോകത്തേക്ക് പോകുമല്ലോ നമ്മൾ, അങ്ങനെയൊക്കെയാണല്ലോ വിശ്വാസം. ആ അവിടെ നമ്മൾക്ക് പോകണമെങ്കിൽ കുറച്ച് സംസ്കാരം ഉണ്ടാവണം എന്നുള്ളതുകൊണ്ടാണ് നമ്മുടെ കർമ്മത്തിന് തന്നെ സംസ്കാരം എന്ന് പേരിട്ടത്. അങ്ങനെ സംസ്കരിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് അയക്കുക നമ്മളെ. അവിടെ പോലും സംസ്കാരം ഇല്ലാണ്ടായാൽ എന്താ ചെയ്യുക? വായുരനിലമൃതപദേതം ഭസ്മാന്തം ശരീരം ഓം കൃതോ സ്മര കൃതം സ്മരാമി. ഞാൻ ചെയ്ത കർമ്മങ്ങളെ കുറിച്ച് ആലോചിക്കല്ലേ വേണ്ടത്? ആ ആലോചിക്കുന്ന കർമ്മങ്ങളെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് ഞാൻ അതിനകത്ത് ജാതി നോക്കിയിട്ടൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. ഡോക്ടർ TPSന് യാതൊരു തരത്തിലുള്ള വകഭേദങ്ങളും ഇല്ല. വകഭേദം വെച്ചിട്ട് എനിക്ക് മെമ്പർഷിപ്പ് എടുത്തിട്ട് ഞാൻ അതിനകത്തൊരു ഒരു ജാതിയിൽ ചേരണം എന്ന് പറഞ്ഞാൽ എന്റെ അച്ഛനും അമ്മയോടും ഞാൻ അങ്ങനെ പാപം ചെയ്യരുതായിരുന്നു എന്നേ പറയുള്ളൂ. അതുകൊണ്ട് പാപം ചെയ്യാത്ത ജന്മം കൊണ്ട് തന്നെ നല്ല ജന്മമായിട്ട് മാറിയിട്ടുള്ള സുപുത്രന്മാരായി മാറി എന്ന് വിശ്വസിക്കുന്നവരാണ് നല്ലത്. ജനിക്കുമ്പോഴേ പാപം ചെയ്തിട്ടുള്ളവരെ പാപം തീർക്കാൻ വേണ്ടി കാശ് കൊടുക്കേണ്ടി വരും. മത്തടിപ്പു മരവിപ്പു മദ്യപിപ്പു വിലപിപ്പു മത്സരത്തിൽ ജയിക്കുന്ന, അത് ആരെ എഴുതിയിട്ടുള്ളത്? ആലപ്പുഴക്കാരനായ കവി എഴുതിയിട്ടുള്ളതാണ്. ജനിച്ചതിൻ പാപം നമ്മൾ വീട്ടിത്തീർക്കുന്നു എന്നാണ്. അങ്ങനെ ജനിച്ച പാപം വീട്ടിത്തീർക്കാനൊന്നും അല്ല എന്റെ ജന്മം, ജനിക്കുമ്പോ നല്ലതായിട്ടാണ്. കാരണം ഓൾ ഹൂ ടേക്ക് ബർത്ത്സ് ആർ ഡിവൈൻ. അതുകൊണ്ട് കുട്ടികളൊക്കെ ഭഗവാന്റെ സ്വരൂപങ്ങളായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. ആ ഭഗവാനിൽ നമ്മൾ കുറച്ചൊക്കെ രാഷ്ട്രീയവും സാമുദായികവും സാമ്പത്തികവും ജാതീയവും വർഗീയവും വിദ്യാഭ്യാസവുമായിട്ടുള്ള അഭ്യാസങ്ങളൊക്കെ ചേർത്തിട്ടാണ്, ഇതൊക്കെ അഭ്യാസങ്ങളാണ്, ആ അഭ്യാസങ്ങളൊക്കെ ചേർത്തിട്ടാണ് വിദ്യ ഇല്ലാതെയാക്കി മാറ്റി ആ വിദ്യുത് എന്നുള്ള ഒരു എനർജിയിൽ നിന്നും ഒന്നിനും കൊള്ളാത്ത എനർജിയായിട്ട് വേസ്റ്റായിട്ടൊക്കെ നമ്മളെ മാറ്റിക്കെടുക്കുന്നത്. അതില്ലാതിരിക്കണമെങ്കിൽ ചട്ടക്കൂടുകൾ ഇല്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ, അതിന് കമ്മിറ്റികൾ ഉണ്ടാവാം, ആ കമ്മിറ്റികൾക്ക് യാതൊരു സാങ്ക്ഷിറ്റി ഇല്ല, ആഘോഷിക്കാൻ മാത്രമേ ഉള്ളൂ. ആഘോഷിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജന്മം തീർന്നു. അത് നമ്മുടെ ജന്മം പോലെയാണ് ഭഗവാൻ. ആ ജീവിക്കുന്ന സമയത്ത് മാത്രം നമുക്ക് എങ്ങനെയാന്ന് തീരുമാനിക്കാനുള്ള അധികാരമുള്ളൂ, ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും ഇല്ല. ആ ജീവിക്കുന്ന സമയത്തും എനിക്ക് തൽക്കാലം എന്ത് ചെയ്യണം എന്നുള്ളൊരു ഒരു സംഭവം ചെയ്യാൻ മാത്രമുള്ള അധികാരമേ വേണ്ടൂ. വ്യക്തമായിട്ട് പറഞ്ഞു. ഇത്രയും സാറ് പറഞ്ഞപ്പോ ഒരു ചോദ്യം കൂടി ചോദിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. ഇന്ന് നമ്മുടെ ആദരണീയനായിട്ടുള്ള ഫ്രാൻസിസ് മാർപാപ്പ, അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്, ഒരൊറ്റ ദൈവമേ ഉള്ളൂ, അവയെല്ലാം ദൈവത്തിലേക്കുള്ള പാതകൾ, പല തരത്തിലുള്ള മാർഗങ്ങളാണ് പല വിശ്വാസങ്ങൾ എന്ന്. ഇതിനെക്കുറിച്ച് അങ്ങയുടേതായിട്ടുള്ള ഈ ഒരു മാറ്റം ഇതുവരെ പറഞ്ഞ് കേട്ടിട്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ഈ വന്നിരിക്കുന്നത്, അതിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ? ഞാനത് വായിച്ചിട്ടില്ല, എന്തായാലും മലയാളത്തിലാവില്ല, ഇംഗ്ലീഷിലാവും. അപ്പൊ ദൈവം എന്നുള്ള ട്രാൻസ്ലേഷൻ തന്നെ കറക്റ്റ് ആണോ നമ്മൾ അറിയണം. കാരണം ഗോഡ്, ലോർഡ്, ലോർഡ് എന്നൊക്കെയാണല്ലോ നമ്മൾ പറയാം. അത് നമ്മള് കോപ്പി എടുത്തിട്ട് ഇപ്പൊ ലോർഡ് എന്ന് പറയാൻ തുടങ്ങി. ഇപ്പൊ സർ സർ എന്ന് വിളിക്കുന്നത് ബ്രിട്ടീഷുകാരുടെ ഒരു ആധിപത്യത്തിന്റെ ഒരു ഭാഗമാണല്ലോ. സർ ഐസക് ന്യൂട്ടൺ, സർ സി വി രാമനെ പോലൊക്കെ. അതുപോലെ ലോർഡ്ഷിപ്പ് എന്ന് പറയുന്നത് അവിടുത്തെ ജഡ്ജിമാരാണ് തീരുമാനിക്കുക. അങ്ങനെ തീരുമാനിക്കാൻ പറ്റുന്ന ഭഗവാന്മാരുണ്ടായിരുന്ന ആൾക്കാരുടെ സ്ഥലത്തൊക്കെ ഭഗവാന്മാരെന്നല്ല പറയാം, അവരെ ലോർഡ് എന്നാണ് പറയാം. പിന്നെ അത് ഗോഡായി. ഞാനും പലപ്പോഴും അബദ്ധത്തിൽ ലോർഡ് കൃഷ്ണ എന്ന് പറഞ്ഞു പോയിട്ടുണ്ട് എന്റെ ട്രാൻസ്ലേഷൻ. അത് അങ്ങനെ കേട്ട് കേട്ട് ശീലിച്ചു പോയത് അബദ്ധമാണ്.
അത് മാറ്റാൻ കുറച്ച് സമയം പിടിക്കും, അവനവനെ തന്നെ അവൻ സ്ലാപ്പ് ചെയ്യേണ്ടി വരും. അപ്പൊ ആ നിലയിൽ ആണ് ട്രാൻസ്ലേഷൻ എങ്കിൽ ഭഗവാൻ എന്നുള്ളതല്ല ഉപയോഗിച്ചിട്ടുള്ളത്, ദൈവം എന്നാണ്. വേദപുസ്തകം, ദൈവപുസ്തകം, ദൈവവചനം എന്നൊക്കെയാണ് പറയാം. ദൈവം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്റെ പൂർവ്വജന്മം എന്നാണ്. എന്റെ പൂർവ്വജന്മ കൃത സുഹൃത്തങ്ങളെയാണ് ഞാൻ ദൈവം എന്ന് പറയാം. ഞാൻ പാതി, ദൈവം പാതി. ആ കോണ്ടെക്സ്റ്റില് വളരെ പെർഫെക്റ്റ് ആണ്. ഇപ്പൊ പറഞ്ഞതല്ല ഇപ്പൊ പറയുന്നത്. അവിടെ ഭഗവാൻ എന്ന് റീസബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു ഔന്നത്യത്തിലേക്ക് എത്തിയിട്ട് വേണം. ആ ഔന്നത്യത്തിലേക്ക് എത്തി വരുന്നു, കാരണം കുറെ കാലങ്ങളായല്ലോ ജീവിച്ചു വരുന്നത്. ആ അനുഭവം കൊണ്ടുണ്ടാവുന്നതാണ്, ആ ഒരു ഓപ്പൺനെസ് കൊണ്ടുവരുന്നതാണ്. അതിൽ വലിയ തെറ്റൊന്നുമില്ല, കാരണം ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻസ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു രാഷ്ട്രമുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളിപ്പം അഞ്ചാമത്തേതോ നാലാമത്തേതോ ഒക്കെ ആയിട്ട് സാമ്പത്തികമായിട്ട് ഉയർന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രിക്ക് അമേരിക്കയിൽ പോകുമ്പോഴും ബ്രിട്ടനിൽ പോകുമ്പോഴും ഒക്കെ കിട്ടുന്ന ഒരു ബഹുമാനം എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ ബഹുമാനമല്ല, ഏത് രാജ്യത്തിൽ നിന്ന് പോകുന്നു എന്നുള്ളതാണ്. കാരണം എല്ലാ രാജ്യത്തിലും എല്ലാ പ്രധാനമന്ത്രിയാരും റിസീവ് ചെയ്യാൻ അവിടുത്തെ പ്രധാന ആൾക്കാരൊന്നും പോകാറില്ല. അപ്പൊ നമ്മുടെ ഒരു പാരമ്പര്യത്തെ ലോകം അംഗീകരിച്ചു എന്നുള്ളതിന്റെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ അംഗീകരിക്കുമ്പോൾ അത് സാമൂഹികമായിട്ടുള്ള അംഗീകാരമാണെങ്കിൽ, പണ്ട് കാലത്തൊക്കെ പള്ളിയാണ് തീരുമാനിക്കുക രാജ്യാധികാരി ആരാണ്, പള്ളിയാണ് തീരുമാനിക്കുക ഏത് ആളെയാണ് അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആക്കേണ്ടതെന്ന്. അതിപ്പോഴും അങ്ങനെയാണ് പല സ്ഥലത്തും. അതുപോലുമില്ലാതെ അമ്പലങ്ങൾക്ക് തീരുമാനിക്കുന്ന ഒരു അവസ്ഥയല്ല നമ്മൾ. നമ്മൾ പൂർണ്ണമായിട്ടും ഡെമോക്രാറ്റിക് ആയിട്ട് ജനങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ട് നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത്, അതുകൊണ്ടാണല്ലോ ഭാരതത്തിന്റെ ഒരു ഡെമോക്രസിക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. ആ സ്ഥലത്ത് ഭാരതത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു അധികാരിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിനെ ബഹുമാനിക്കുക എന്നുള്ളത് അവരുടെയൊക്കെ കാരണമാണ്. പണ്ട് ഇ കെ നായനാര് അന്നത്തെ പോപ്പിനെ കാണാൻ പോകുന്ന സമയത്ത് ഭഗവത്ഗീത കൊടുത്തൊരു കഥയുണ്ട്, അറിയോ? ആ കൊടുത്ത സമയത്ത് എന്തിനാ ഈ ഭഗവത്ഗീത കൊണ്ടെന്ന് പറയുമ്പോൾ, ഭാരതത്തിൽ പ്രിന്റ് ചെയ്ത ഭഗവത്ഗീത അങ്ങയുടെ കയ്യിലില്ലല്ലോ എന്ന് പറഞ്ഞതാണ്. കുറെ ഭഗവത്ഗീത ഉണ്ടാവും, പക്ഷെ ഇവിടെ പ്രിന്റ് ചെയ്തതില്ലല്ലോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്. അപ്പൊ ഇവിടുത്തെ ഒരു കുറെ പ്രാധാന്യമുണ്ട്. ആ മണ്ണ് എന്ന് പറയുന്നത്, ആ ജലം എന്ന് പറയുന്നത്, ഇവിടുത്തെ വായു എന്ന് പറയുന്നത്, അത് മനസ്സിലാക്കി വരുന്ന ഒരു ലോക ജനത വരും. നമ്മളിവിടെയൊക്കെ ആൾക്കാരെ കൺവേർട്ട് ചെയ്യുന്നതിലൊക്കെ വിഷമുള്ളൂ. യു കെയിലൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അയർലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ചർച്ച് ബാർ എന്ന ബാർ ഉണ്ട്, അവിടെയൊക്കെ പോയിട്ടുണ്ട് ഞാൻ. കുടിക്കാനല്ല, കാണാൻ വേണ്ടി പോയതാ. ആ ചർച്ച് ബാറിൽ പോകുന്ന സമയത്ത് ചർച്ച് ആയിരുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ ബാറായി മാറിയത്. അവിടെ പണ്ട് മ്യൂസിക് ആയിരുന്നു, പിന്നെ ക്യാബറ ഡാൻസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോ നൈറ്റ് പാർട്ടി നടക്കുന്ന സ്ഥലമായി, ഇപ്പൊ ബാറായി, പണ്ട് ചർച്ചായിരുന്നു. നമ്മളിവിടെ ക്ഷേത്രങ്ങളൊന്നും ആ നിലയിലേക്കൊന്നും താണിട്ടില്ലല്ലോ. അപ്പൊ ലോകം അങ്ങനെ മാറുമ്പോ ആ മതാധ്യക്ഷന്മാർക്കൊക്കെ ഉറ്റുനോക്കാവുന്ന ഒരു സാമ്പിൾ എന്ന് പറയുന്നത് ഭാരതമാണ്. അപ്പൊ അതിന്റെ ആക്സെപ്റ്റൻസ് എല്ലായിടത്തും ഉണ്ട്. ആ ആക്സെപ്റ്റൻസ് കൊണ്ടാണ് ഭാരതീയമായിട്ടുള്ള ക്ഷേത്രങ്ങള്, അല്ലെങ്കിൽ ആലോചിച്ച് നോക്കുക, യു എയിൽ അബുദാബി ദുബായിയുടെ ഇടയിൽ നമുക്കൊരു ക്ഷേത്രം ഉണ്ടാക്കാൻ പറ്റും. ഞാനവിടെ എല്ലാ കൃഷ്ണക്ഷേത്രം, ഞാൻ മസ്കറ്റിലൊക്കെ വന്ന സമയത്ത് കൃഷ്ണക്ഷേത്രത്തില് എന്ത് രസകരമായിട്ടുള്ളൊരു ക്ഷേത്ര സമുച്ചയാണത്. എന്റെ ഉടമസ്ഥതയോ കിംജിയാണ് നടത്തുന്നുണ്ടെങ്കിലും അവിടുത്തെ ഭരണാധികാരിയുടെ ഒരു ഒരു പെർമിഷൻ ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അവിടെ പൂജ പഠിപ്പിക്കാൻ പോയിട്ടുണ്ട്. ഞാനും ഗിരീഷ് ജിയും കൂടിയാണ് പൂജ പഠിപ്പിച്ചത്, മാനസ പൂജയാണ് പഠിപ്പിച്ചത് അന്ന് കാലത്ത് 2002. അപ്പൊ ലോകം മാറുന്നു എന്നുള്ളതിന്റെ ഒരു ലക്ഷണമാണ് അത്. ഭാരതത്തിന്റെ ഇന്ന് നാലാം നിലയിലാണെങ്കിൽ ഇനി ഒരു 10-15 വർഷം കൂടി കാത്തിരിക്കേണ്ടി വരില്ല എന്നാ പറയുന്നത്. 6 വർഷം കൊണ്ടെങ്കിലും രണ്ടാം നിലയിലെങ്കിലും എത്തിയാൽ വലിയ താമസമൊന്നുമില്ലാതെ നമുക്ക് അതിലും മുകളിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ നെയ്ബേഴ്സിന്റെ പ്രശ്നങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും അതിൻ്റെതായ വലിയ ബുദ്ധിമുട്ടുകൾ. ഞാൻ സ്ട്രാറ്റജിക് അനലിസ്റ്റ് ആയിരുന്നു. അപ്പൊ എനിക്ക് ലോകത്തിലുള്ള പൊളിറ്റിക്സും ലോകത്തിലുള്ള എക്കണോമിക്സും ഒക്കെ നന്നായിട്ട് പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ അതൊക്കെ പഠിക്കേണ്ട ഒരാളാണ്. അപ്പൊ അത് ഇപ്പൊ നന്നായിട്ട് ബ്രഷപ്പ് ചെയ്ത് പഠിക്കുന്നില്ലെങ്കിലും ആ പഠിച്ചതിൽ ഒന്ന് നോക്കിയാൽ നമുക്ക് അറിയുന്നതേ ഉള്ളൂ. ഒരു സൈക്കിൾ ഓടിക്കാൻ ഒരു പ്രാവശ്യം പഠിച്ചാൽ പിന്നെ ഏത് റൂട്ടിലും ഏത് സൈക്കിൾ ഓടിക്കാൻ പറ്റുന്നത് പോലെയാണ്. നമുക്ക് ഒരു പ്രാവശ്യം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ പെട്ടെന്ന് പറയാൻ പറ്റുന്ന. എന്തായാലും സാറിന്റെ വായിൽ നിന്ന് തന്നെ ആ ഒരു വാക്ക് കേട്ടപ്പോ ഉള്ളിൽ ഒരുപാട് സന്തോഷമാണ്. കാരണം ലോകം മാറും, ഭാരതം മാറും, രണ്ടാമതെങ്കിലും എത്തും എന്നുള്ള ആ വാക്ക് സത്യമായിരിക്കട്ടെ, സത്യമാകും. കാരണം ഒരു ആത്മജ്ഞാനിയാണ് ഇരുന്ന് പറയുന്നത്, സത്യം വിധാതും നിജപ്രത്യഭാഷിതവും ഭാരതം. അതിന് കാരണം വേറെ ഒന്നുമല്ല, ലോകത്തിൽ ഏറ്റവും സമുന്നതരായിട്ടുള്ള ഏറ്റവും സമ്പന്നമായിട്ടുള്ള രാജ്യം അമേരിക്കയാണ് എങ്കില് ആ അമേരിക്കയിൽ സമ്പത്ത് ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ഭാരതീയരാണ്.
നമ്പർ വൺ. അപ്പൊ ആരോ പറഞ്ഞിട്ടുണ്ട് അമേരിക്കയിൽ ഒരു 65% ആൾക്കാർക്കും സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടെന്ന്. അതെന്തേ കാരണം എന്ന് വെച്ചാൽ ബാക്കി 35% ഇന്ത്യക്കാരായതുകൊണ്ടാണ്. ഞാനവിടെ അല്ല സത്യലക്ഷ്മി, ഞാൻ അവിടെ ഭഗവത്ഗീത പഠിപ്പിക്കുന്ന എന്റെ ഒരു ചെറിയൊരു എപ്പിസോഡിൽ ചെറിയൊരു ബിറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഭഗവത്ഗീത പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലോക്കൽ ആയിട്ടുള്ള ഒരു അമേരിക്കക്കാരൻ, വൈറ്റിഷ് ആയിട്ടുള്ള ആള് നോക്ക് ചെയ്തിട്ട് കടന്നകത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ഐ ഹേർഡ് ദാറ്റ് യു ആർ ടീച്ചിങ് ഭഗവത്ഗീത ഹിയർ. യെസ്. ഷാൾ ഐ ഗിഫ്റ്റ് യു എ ഭഗവത്ഗീത? ഞാൻ അമേരിക്ക പോകുമ്പോൾ എന്നോട് ഭഗവത്ഗീത പഠിപ്പിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ എത്തിയ സമയത്ത് നിർബന്ധമായിട്ട് ഭഗവത്ഗീത പഠിപ്പിക്കാൻ പറയാണ്. അപ്പൊ എന്റെ കയ്യിൽ ബുക്കില്ല. അപ്പൊ ഗോരഖ്പൂറിലെ ഗീതാ പ്രസിന്റെ ബുക്ക് ഉണ്ടായാൽ അത് നോക്കി പഠിപ്പിക്കാലോ എന്ന് മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മനുഷ്യൻ വന്നിട്ട് ഭഗവത്ഗീത ഗോരഖ്പൂർ പ്രസിന്റ് എനിക്ക് ഗിഫ്റ്റ് ചെയ്യുന്നത്. അത്ഭുതപ്പെട്ടു പോയി എല്ലാരും. അതിന് തൊട്ടു മുമ്പ് ഞാൻ പറഞ്ഞ സെന്റൻസ് ഇതാണ്, ഭഗവത്ഗീത ഞാൻ കൊണ്ടുവരുമായിരുന്നല്ലോ, ഗോരഖ്പൂർ ഭഗവത്ഗീത കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈസി ആയിട്ട് പഠിപ്പിക്കാൻ പറ്റുമായിരുന്നല്ലോ എന്ന് പറഞ്ഞതും മുട്ടലും കഴിഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് നമസ്കരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഭഗവാൻ എന്റെ മുമ്പിൽ ഇത് കൊണ്ടുതന്നല്ലോ എന്ന് പറഞ്ഞ സമയത്ത് എല്ലാവർക്കും ശബ്ദമായി. അന്ന് അവിടെ ചെറിയൊരു ഒരു മുറിയിലാണ് നമ്മൾ നടത്തുന്നത്. ഞാൻ ഉടനെ അകത്തിരിക്കുന്ന ചെറിയ സാധനങ്ങളൊക്കെ വെക്കാൻ ഉപയോഗിച്ച ഷെൽഫ് എല്ലാരും കൂടി പിടിച്ചെടുത്ത്, ഞാൻ പറഞ്ഞു ഞാനും കൂടും, അത് പിടിച്ചെടുത്ത് ഫ്രണ്ട് റൂമിൽ വെച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇതിനകത്ത് ആദ്യത്തെ ബുക്ക് നിങ്ങളുടെ ഗിഫ്റ്റ് ഇരിക്കട്ടെ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു. എന്റെ വൈഫിന് ഇത് ഭയങ്കര താല്പര്യമുള്ള സംഭവമാണ്, ഇത് തന്നെ വായിച്ചോണ്ടിരിക്കും. ഇപ്പൊ ഇല്ല വൈഫ് കൂടെ. അപ്പൊ ഈ ബുക്ക് അവിടെ വെറുതെ കിടക്ക. Somebody told me that, you know, you are teaching Bhagavad Gita here, so I thought I will gift you that. ഇത് രസകരമായ ഒരു അനുഭവം എന്ന് ആലോചിച്ചു. അത്ഭുതമില്ല, ഈശ്വരന്റെ കൂടെ നടക്കുന്ന സാറിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് തന്നെ സാറിന്റെ വാക്കുകൾ സത്യമാകും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. അല്ല, അനുഭവമാണല്ലോ ഇത്. നമ്മുടെ ഗോപാലകൃഷ്ണ സാറ് ഇതുപോലത്തെ ഉള്ള ഒരുപാട് അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഒരു ആംബുലൻസിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു സാന്നിധ്യം അറിയിക്കുന്ന അനുഭവം, അതുപോലെ തന്നെ ഗുരുദേവനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോ ഈ പുസ്തകങ്ങൾ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ഗുരുദേവൻ എഴുതിയ എല്ലാ കൃതികളും ഒരു വ്യക്തി കൊണ്ടുവന്ന് അദ്ദേഹത്തിന് കൊടുത്തു. എനിക്ക് വ്യക്തിപരമായിട്ടും ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഗുരുദേവന്റെ ആദ്യത്തെ ഒരു പുസ്തകം ഞാൻ വായിക്കുന്നത് ശിവശതകമാണ്. അപ്പൊ അത് വായിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഇത് ആരാണ് ഈ മഹാത്മാവ്, ഇത് എന്തൊരു അത്ഭുതമാണ്, ഈ പുസ്തകങ്ങളൊക്കെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ച് പിറ്റേ ദിവസം എൻ്റെ ഒരു ബന്ധുവിന്റെ സുഹൃത്ത് അദ്ദേഹം നാട്ടിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞു, വീട് മാറി പോവുകയാണ്, വേറൊരു സ്ഥലത്തോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അദ്ദേഹം എല്ലാ പുസ്തകം 52 കൃതികളും നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞു കൊണ്ടുതന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാകും അങ്ങ് പറയുന്ന അനുഭവങ്ങൾ. അങ്ങയുടെ അനുഭവത്തിൽ അത്ഭുതമില്ല, ഇത്രയും ഈശ്വര സാന്നിധ്യമുള്ള ഒരു വ്യക്തിയോടൊപ്പം ഞങ്ങൾക്ക് ഇത്രയും കേൾക്കാൻ സാധിച്ചത്, ഈ ജ്ഞാനധാര ഇത് എത്രത്തോളം മഹത്തരമാണെന്ന് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. പാദ നമസ്കാരത്തോടു കൂടി സാറിന് ഒരുപാട് നന്ദി, നമസ്കാരം, വന്ദേ മാതരം.